ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഇവർക്കും സ്വാഗതം. കിങ് ഓഫ് കൊത്ത എന്ന സിനിമ അങ്ങനെ ആ ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ശനിയാഴ്ച ദിവസത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ മികച്ച കളക്ഷൻ നേടിയെടുത്ത സിനിമയ്ക്ക് രണ്ടാം ദിവസം നല്ല രീതിയിൽ കളക്ഷൻ കുറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. രണ്ടാം ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് വർക്കിംഗ് ദിവസമായതുകൊണ്ടാണ് കളക്ഷൻ കുറഞ്ഞത് എന്ന് നമുക്ക് അനുമാനിക്കാം. വെള്ളിയാഴ്ചയിൽ നിന്നും ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ കളക്ഷൻ കൂടേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് സിനിമയുടെ കേരള ട്രാക്കിംഗ് കളക്ഷൻ. രണ്ട് ദിവസത്തെയല്ല, മൂന്ന് ദിവസത്തെ സിനിമയുടെ കേരള വേൾഡ് വൈഡ് ലോകമെമ്പാടും നിന്നുള്ള എസ്റ്റിമേറ്റ് കളക്ഷൻ റിപ്പോർട്ടെല്ലാം തന്നെയാണ്. ആദ്യമേ തന്നെ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ, ദുൽഖർ സൽമൻ കൊത്ത രാജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കിങ് ഓഫ് കൊത്തയിലെ കൊത്ത രാജ എന്നവരുകളിൽ തുടങ്ങുന്ന ഗാനം അല്പസമയം മുന്നേ യൂട്യൂബിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. കാണുക, കണ്ട് അഭിപ്രായം പറയുക. അഭിലാഷ് ജോഷിയുടെ സംവിധാനത്തിൽ ഷെയ്ക്സ് ബിജോയ് സംഗീതം നൽകി ദുൽഖർ ഉൾപ്പെടെയുള്ള താരനിരയോടെ തിയേറ്ററുകളിലേക്ക് എത്തിയ, വമ്പൻ പ്രമോഷനോടെ തിയേറ്ററുകളിലേക്ക് എത്തിയ ഏറ്റവും പുതിയ മലയാളം സിനിമയാണല്ലോ കിങ് ഓഫ് കൊത്ത. ചിത്രം മൂന്ന് ദിവസങ്ങൾ തിയേറ്ററുകളിൽ പിന്നിടാനായിട്ട് ഒരുങ്ങുകയാണ്. മൂന്നാം ദിവസമായ ഇന്ന് ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ ഇന്നലത്തെ കളക്ഷനേക്കാൾ കുറവാണ് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ വെള്ളിയാഴ്ച ദിവസം ഈ സമയത്ത് ഏകദേശം 8:15 സിനിമയുടെ ട്രാക്കിംഗ് കളക്ഷൻ 1 crore താഴെ 97 lakh രൂപയായിരുന്നുവെങ്കിൽ ഇന്നിപ്പോഴത് 69 lakh അതായത് 70 lakh രൂപയാണ് സിനിമയുടെ കേരള ട്രാക്കിംഗ് കളക്ഷൻ. ചിലർക്ക് പ്രൂഫ് കൂടി കണ്ടാലേ വിശ്വാസമാകൂ എന്നതുകൊണ്ട് ഇതാ ഇവിടെ ഇട്ടിരിക്കുന്നു ട്രാക്കിംഗ് കളക്ഷൻ പ്രൂഫ്. അപ്പോൾ 70 lakh താഴെ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് ആദ്യ ദിവസത്തേക്കാൾ കുറവ് കളക്ഷൻ ആയിരുന്നു രണ്ടാം ദിവസമെങ്കിൽ രണ്ടാം ദിവസത്തേക്കാൾ കുറവാണ് കിങ് ഓഫ് കൊത്തയുടെ മൂന്നാം ദിവസത്തെ കേരള കളക്ഷൻ എന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നു. രണ്ടാം ദിവസമായ ഇന്നലെ സിനിമയ്ക്ക് 2.5 crore ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ അത് 1.5 crore മുകളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തിയേറ്ററുകളിലേക്ക് എത്തി മൂന്നാം ദിവസം 2 crore നിന്നും താഴേക്ക് പോകുന്ന കിങ് ഓഫ് കൊത്തയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾ കൊണ്ട് 7.8 crore ആയിരുന്നു സിനിമയുടെ കളക്ഷൻ എങ്കിൽ ഇന്നത്തെ കളക്ഷനോടെ അത് 9 crore 10 crore ഇടയിൽ മാത്രമായിരിക്കും. 10 crore കടന്നാൽ ഭാഗ്യം എന്ന് തന്നെ പറയാം. രണ്ടാം ദിവസം സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷൻ 6 crore മുകളിലായിരുന്നെങ്കിൽ ഇന്ന് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ അതിൽ നിന്നും താഴേക്ക് പോകും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ രണ്ട് ദിവസങ്ങൾ കൊണ്ട് 22 crore ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത സിനിമ ഇന്ന് ദിവസം ഏകദേശം 5 crore കളക്ഷൻ നേടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ 25 crore 30 crore ഇടയിലായിരിക്കും മൂന്ന് ദിവസത്തെ കിങ് ഓഫ് കൊത്തയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. 40 crore ബഡ്ജറ്റ് കണക്കാക്കുന്ന സിനിമയുടെ അടുത്ത ദിവസങ്ങളിലെ കളക്ഷൻ, പ്രത്യേകിച്ച് ഓണനാളുകളിലെ കേരള കളക്ഷൻ എല്ലാം തന്നെ ഏറെ നിർണായകമാണ് സിനിമയുടെ ഫൈനൽ വെർഡിറ്റ് നിർണ്ണയിക്കാനായിട്ട്. സിനിമയുടെ വെർഡിറ്റിനെ കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ട്, ബഡ്ജറ്റിനെ കുറിച്ചുള്ള, ബ്രേക്കീവനെ കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ ഇന്ന് മറ്റൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാത്തിരിക്കൂ കൂടുതൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ കേട്ടാം.